ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു യമണ്ടൻ സ്പീക്കറാണ്. സ്പീക്കർ എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല, കാരണം ഇതൊരു ഹോം തിയേറ്ററിൻ്റെ അത്രത്തോളം എഫക്റ്റും ഉണ്ട്, നല്ല ബാസും നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോയിൽ ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ ഈ സൈഡിലായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 20,000 mAh ബാറ്ററിയാണ് വരുന്നത്. അതുപോലെ തന്നെ FM റേഡിയോ ഉണ്ട്. ബ്ലൂടൂത്ത് വേർഷൻ 5 ആണ്. 20 വാട്ടിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടാണ് നമുക്ക് തരുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നമുക്ക് മൈക്കൊക്കെ ഇതിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്തതിന് ശേഷം നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പീക്കർ. ഞാനിവിടെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. ഒരു 1 year വാറൻറ്റി കാർഡ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ അവിടെ പ്രൊഡക്റ്റൊക്കെ ഉള്ള ഒരു ആഡ് ഉണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഒരു യൂസർ മാനുവലും. പിന്നെ നമ്മുടെ സ്പീക്കർ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു കേബിൾ വരുന്നുണ്ട്. നോർമൽ കേബിൾ തന്നെയാണ്, ടൈപ്പ് സി അല്ല, മൈക്രോ USB കേബിളാണ്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, എന്നാലും വലിയ ലെങ്ത് ഇല്ല. പിന്നെ ഒരു മൈക്ക് കൂടെ വരുന്നുണ്ട്. നമുക്ക് സോങ്ങൊക്കെ പാടാൻ സാധിക്കും. ഇപ്പോൾ കരോക്കെ സോങ്ങൊക്കെ ആണെങ്കിൽ പാടാൻ സാധിക്കും. ഇവിടെ ആയിട്ടൊരു ബട്ടണൊക്കെ ഉണ്ട്, ഓൺ ഓഫ് ബട്ടണൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു മൈക്ക് തന്നെയാണ്. കേബിൾ നല്ല ലെങ്ത്തുള്ള കേബിളാണ്, നല്ല ക്വാളിറ്റിയുള്ളൊരു കേബിൾ തന്നെയാണ്. അങ്ങനെ കട്ടായി പോകുക അങ്ങനെയൊന്നും ചെയ്യില്ല. നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു മൈക്ക് തന്നെയാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഇൻപുട്ട് ചെയ്യുന്ന പിന്ന് വരുന്നത്. ഓക്കെ, നമുക്കിനി ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പീക്കറിൻ്റെ ഒരു സൈഡിലായിട്ടാണ് സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യാൻ, അതുപോലെ തന്നെ ലൈറ്റൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ എന്താണ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ മുകളിലായിട്ട് നിങ്ങൾക്കൊരു ഡിസ്പ്ലേ കാണാൻ സാധിക്കും. ഒരു ചെറിയ ഡിസ്പ്ലേ ഉണ്ട്. ഓക്കെ, ഇതാണ് വോളിയം കൺട്രോളർ. തൊട്ടിപ്പുറം തന്നെ നമുക്ക് എക്കോ എന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ മൈക്ക് കൺട്രോളർ ഉണ്ട്. അതായത് മൈക്കിൻ്റെ വോളിയം നമുക്ക് കൺട്രോൾ ചെയ്യാം. ഓക്കെ, നേരെ താഴെയായിട്ട് നമുക്ക് ഓൺ ഓഫ് സ്വിച്ച് കാണാം. തൊട്ടിപ്പുറത്ത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. DC 5 വോൾട്ടാണ്. പിന്നെ നമുക്ക് USB അല്ലെങ്കിൽ പെൻഡ്രൈവ് ഒക്കെ കണക്ട് ചെയ്യാം. പിന്നെ SD കാർഡും കണക്ട് ചെയ്യാം. പിന്നെ OS കേബിൾ. ഓക്കെ, അങ്ങനെയും നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ടോട്ടൽ ലുക്ക് ഇതാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ കൺട്രോളൊക്കെ വരുന്നുള്ളൂ. ഓക്കെ, നമ്മുടെ സ്പീക്കറിൻ്റെ ഒരു ഭാഗത്തായിട്ട് എല്ലാ കൺട്രോളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിസ്പ്ലേയിൽ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഡിസ്പ്ലേ ഓണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റേഡിയോ മോഡിലാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണാൻ സാധിക്കും. അപ്പം ബ്ലൂടൂത്ത് മോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി സൗണ്ട് ചെക്ക് ചെയ്യണം. നമുക്ക് ആദ്യം ഒരു USB കണക്ട് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ പെൻഡ്രൈവ് ഇവിടെ കണക്ട് ചെയ്യാണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ലൈറ്റ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇവിടെ ലൈറ്റ് എന്നൊരു ബട്ടൺ ഉണ്ടായിരുന്നു. ജസ്റ്റ് അത് പ്രസ് ചെയ്യാം. അപ്പോൾ നീ കാണാം ലൈറ്റ് ആ ഒരു മോഡൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഒന്നുകൂടെ പ്രസ് ചെയ്യാം. വീണ്ടും ആ ലൈറ്റ് കത്തുന്നതിൻ്റെ മോഡൽ, ആ മോഡ് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ലൈറ്റിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ് ഓഫ് ആവും. അപ്പോൾ നമുക്ക് ലൈറ്റ് വേണ്ട എന്നാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. ലൈറ്റ് ഫുള്ളായിട്ട് ഓഫ് ആവും. അതുപോലെ തന്നെ ലൈറ്റ് മോഡ് ചേഞ്ച് ചെയ്യാനും സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ നിങ്ങളോട് പറയാനുള്ള കാര്യം, നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഒരിക്കലും ആ ഒരു സൗണ്ട് എഫക്റ്റ് കറക്റ്റ് കിട്ടണമെന്നില്ല. എങ്കിലും നമുക്ക് സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളൊരു ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക, എങ്കിൽ മാത്രമേ കറക്റ്റായ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. ഞാൻ മാക്സിമം വോളിയം കൂട്ടുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ ഫുൾ വോളിയം കൂട്ടും. അപ്പോൾ നമുക്ക് സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം.
പിന്നെ ഇതിൻ്റെ പ്രൈസൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, കാരണം ഓരോ സമയത്തും പ്രൈസ് ചേഞ്ച് ആകുന്നുണ്ട്. ഇതിന് മുന്നേ വരെ 3500 രൂപയായിരുന്നു, പിന്നെ അത് 3800 ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൈസ് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലായിട്ട് ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മൾ സൗണ്ടൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് അറിയില്ല, കാരണം നേരിട്ട് കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് ആ ഒരു സൗണ്ട് മനസ്സിലാകത്തുള്ളൂ, എത്ര എഫക്റ്റ് ഉണ്ടെന്ന്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഞാൻ എല്ലാ സോങ്ങും വെച്ച് നോക്കി, നല്ല അടിപൊളി ബാസാണ്, നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. പിന്നെ ചെറിയൊരു നെഗറ്റീവ്, നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം എഫക്റ്റ് കിട്ടുന്നില്ല. നമ്മൾ പെൻഡ്രൈവ് ഒക്കെ കണക്ട് ചെയ്യുമ്പോൾ നല്ല എഫക്റ്റ് ഉണ്ട്, നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുമ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടുന്നില്ല, കുറച്ച് കുറവാണ്. എങ്കിലും അടിപൊളി ബാസ്, നല്ല എഫക്റ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ന്യൂ ഇയർ ഒക്കെ വരികയാണ്, അപ്പോൾ വലിയ പരിപാടി ഉണ്ടാവില്ല, ആ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു സ്പീക്കർ കൊണ്ടുപോകാം. നല്ല അടിപൊളി ബാസ്, നല്ല സൗണ്ട് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ പാട്ട് പാടാനും സാധിക്കും, കാരണം മൈക്കുണ്ട്. അപ്പോൾ നമുക്ക് കരോക്കെ ഇട്ടുകൊണ്ട് പാട്ടൊക്കെ പാടാം, നല്ല അടിപൊളിയായിരിക്കും. ഒരു ചെറിയ പാർട്ടിയൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്പീക്കറിന് ധാരാളമാണ്, കാരണം സ്പീക്കറല്ല, ഒരു ഹോം തിയേറ്ററിൻ്റെ അത്രയും എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Goodbye.